നന്നായി മദ്യപിച്ച് ഈ വീട്ടിലേക്ക് കയറി വരാനുള്ള ധൈര്യം എങ്ങനെ ഉണ്ടായെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാരും കൂടി ശരണിനെ അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ കൊണ്ടെത്തിച്ചു. അത് തന്നെ കാരണം. നീ വിശ്വസിക്കുന്നുണ്ടോ ശരൺ തെറ്റുകാരനല്ലെന്ന്? ഉണ്ട്. എല്ലാരും കരുതുന്ന പോലെ ഒരു ബന്ധം ശരണിനുണ്ടെങ്കിൽ ഇന്ന് ഇതിന് തുനിയില്ലായിരുന്നു. ശരണിന്റെ വാക്കുകൾ കേൾക്കാൻ ആരെങ്കിലും തയ്യാറായിരുന്നെങ്കിൽ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. മനസ്സിലുള്ളതെല്ലാം തുറന്നു പറയാനായിരുന്നു ശരൺ മദ്യപിച്ച് വന്നത്. പക്ഷെ സംസാരിക്കാനുള്ള അവസരം ആരും കൊടുത്തില്ല, അടിച്ചു ഓടിക്കുകയായിരുന്നു. പിന്നെ എന്ത് ചെയ്യണമെന്നോ പറയുന്നേ? അവനെ വിളിച്ചിരുത്ത് സൽക്കരിക്കണമെന്നാണോ? അവൻ എന്ത് പറയാനുണ്ടെന്ന് നീ പറയുന്നേ? എല്ലാം നിഷേധിക്കാനല്ലേ അവൻ വന്നത്? എല്ലാരും നേരിടാൻ ധൈര്യം പോരാഞ്ഞിട്ടവൻ മദ്യപിച്ച് വന്നത്. ഇനി ജാനകി ശരണിനെ ന്യായീകരിക്കാൻ പോകരുത്. ഇന്നത്തോടുകൂടി ഇത് അവസാനിപ്പിച്ചോണം. അഭിയേട്ടൻ പറയാതെ തന്നെ അതെനിക്കറിയാം. ഈ വീട്ടിൽ ആർക്കെന്ത് പ്രശ്നം വന്നാലും അത് വന്ന് പതിക്കുന്നത് നമ്മുടെ തലയില. ചെയ്യാത്ത തെറ്റിനൊരാൾ ക്രൂശിക്കപ്പെടുന്ന കണ്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അതിലിടപെട്ടു പോകുന്നത്. വേണ്ടെന്ന് കരുതിയാലും അതിലേക്ക് വലിച്ചിടപ്പെടുക. ഒരു പെൺകുട്ടി ഭർത്താവിനോട് വഴക്കിട്ട് വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കും? അവൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അമൃതയുടെയും ശരണിന്റെയും പ്രശ്നം തീർക്കാൻ ഞാൻ എത്ര വട്ടം ശ്രമിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയില്ലേ? അവനോടുള്ള ദേഷ്യം മാറുമ്പോ അവള് തന്നെ തിരിച്ചു പോവാറാണ് പതിവ്. അതുകൊണ്ടാണ് ആരും അക്കാര്യത്തിൽ ഇടപെടാതിരുന്നത്. എന്നാ ഇനി അങ്ങനെയല്ല. പിരിയാൻ അവൾ ആഗ്രഹിക്കുന്ന നിലയ്ക്ക് ഞാൻ എതിരൊന്നും പറയില്ല. എന്റെ എല്ലാ കണക്കുകൂട്ടലുകളും ശരൺ തെറ്റിച്ചു. എന്റെ കണക്കുകൂട്ടലുകൾ ഒന്നും തെറ്റിപ്പോയിട്ടില്ല. ശരൺ അമൃത എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് ശരണിന്റെ ആക്ടിംഗ് ഒന്നല്ല. പിന്നെ അവ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകളോ? ശരൺ ആരുടെയോ ട്രാപ്പിൽ വീണിരിക്കണമെന്ന് എനിക്കറിയാം. ഹണിറോസ ശരണിനെ തേടിയോ അല്ല വന്നത്, പക്ഷെ തന്നെ കുടുക്കിയത് ആരാണെന്ന് പറയാനുള്ള ധൈര്യം ശരൺ കാണിക്കുന്നുമില്ല. ഇന്ന് ശരൺ അതൊക്കെ പറയുമായിരുന്നു. അമൃത അജയൻ ചേർന്ന് അത് ഇല്ലാതാക്കി. അമൃതയോട് എനിക്കൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയായി. ആളെ കത്തുന്ന തീ കെടുത്താൻ പ്രയാസം, അതിനെ കൂടുതൽ ഉയരത്തിൽ പടർത്താൻ എളുപ്പത്തിൽ കഴിയും. അപർണ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാ. അമൃതയും ഞാൻ കുറ്റം പറയില്ല. തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നവരെ ആരെ ഇഷ്ടപ്പെടും? കൂടെ നിന്ന് പ്രോത്സാഹിപ്പിക്കുന്നവരോടല്ലേ അടുപ്പം തോന്നും. കാറ്റിനൊപ്പം തോറ്റാൻ അപർണയ്ക്കറിയാം, പക്ഷെ ഞാനത് ശീലിച്ചിട്ടില്ല.